നമസ്കാരം. റാഫ്റ്റോ ക്രിക്കറ്റിലേക്ക് എവർക്കും സ്വാഗതം. കോഹ്ലിയുടെ ഈ ഒരു സ്വഭാവം കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിലധികമായിട്ട് നമ്മൾ കാണുന്നതല്ലേ? ചോദിക്കുന്നത് ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മയാണ്. ഇന്നലെ ഇന്ത്യ ന്യൂസിലാൻഡിനെ പരാജയപ്പെടുത്തി വേൾഡ് കപ്പിലെ തുടർച്ചയായ അഞ്ചാമത്തെ വിജയം. ടീമിന് ആ ഒരു സ്കോർ ചെയ്സ് ചെയ്യാൻ സഹായകമായത് കോഹ്ലിയുടെ കിടിലൻ ഇന്നിങ്സാണ്. 95 റൺസാണ് അദ്ദേഹം അടിച്ചെടുത്തത്. ആ പ്രകടനത്തെക്കുറിച്ചാണ് ഇപ്പോൾ രോഹിത് പറയുന്നത്, കോഹ്ലി ഈസ് എ കം ഹെഡ്, വി ഹാവ് സീൻ ഇറ്റ് മോർ ദാൻ എ ഡെക്കേഡ്. കോഹ്ലി അങ്ങനെയാണ്, പ്രഷറുകളൊന്നും അദ്ദേഹത്തിന് ഏൽക്കില്ല, അദ്ദേഹം വളരെ കാമായിട്ട് തന്നെ കളിക്കളത്തിൽ നിൽക്കും. ഈസ് എ കൂൾ ഹെഡ്, കാം ഹെഡ്. അതോടൊപ്പം തന്നെ നമ്മളിത് പലപ്പോഴും കണ്ടിട്ടില്ലേ, ഏതാണ്ട് ഒരു പതിറ്റാണ്ടിലധികമായി നമ്മളിത് കാണുന്നില്ലേ എന്ന് തന്നെ രോഹിത് കിങ് കോഹ്ലിയെക്കുറിച്ച് ചോദിക്കുന്നു. ഇന്നലെ പോസ്റ്റ് മാച്ച് പ്രസന്റേഷനിൽ അദ്ദേഹം കോഹ്ലിയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഒന്നുകൂടി വിശദമായിട്ട് നോക്കി. അദ്ദേഹം പറയുന്നു, നത്തിങ് മച്ച് ടു സേ അബൌട്ട് വിരാട്, വിരാടിനെ കുറിച്ച് അധികം ഒന്നും പറയാനില്ല, കാരണം നമ്മളിത് വർഷങ്ങളായിട്ട് കാണുന്നതല്ലേ. അദ്ദേഹം ഈ ജോബ് ആ രൂപത്തിൽ സ്വയം ഏറ്റെടുത്ത് ചെയ്യുന്നു, വളരെ കാം ഹെഡാണ്. കളിയുടെ അവസാനത്തിലേക്കൊക്കെ എത്തുമ്പോൾ കുറച്ച് പ്രഷർ ഞങ്ങൾക്കുണ്ടായിരുന്നു, കുറച്ച് വിക്കറ്റുകൾ ഞങ്ങൾക്ക് നഷ്ടമായി, ബട്ട് കോഹ്ലി ആൻഡ് ജഡേജ ടുക്ക് അസ് ഹോം എന്നാണ് ഇപ്പോൾ കൃത്യമായിട്ട് രോഹിത് പറഞ്ഞു വെക്കുന്നത്. കൂടാതെ അദ്ദേഹം പറയുന്നു, ഫീൽഡിങ് തീർച്ചയായിട്ടും ഞങ്ങൾ സ്വയം അഭിമാനിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്, അത്ര ക്ലിനിക്കലായിരുന്നില്ല എന്നുള്ളത് ശരിയാണ്, എങ്കിലും ഞങ്ങൾ മോശമല്ലാതെ കളിച്ചിട്ടുണ്ട്. രണ്ട് ക്യാച്ചുകൾ ഡ്രോപ്പ് ചെയ്തു, കപ്പിൾ ഓഫ് ക്യാച്ചസ് ഡ്രോപ്പ് ചെയ്തു, ബട്ട് പിന്നീട് നല്ല രൂപത്തിൽ തന്നെയാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്തിട്ടുള്ളത് എന്നുകൂടി ഇപ്പോൾ രോഹിത് പറഞ്ഞു വെക്കുന്നുണ്ട്. ഏതായാലും കിങ് കോഹ്ലിയുടെ ഈ ചെയ്സ് ചെയ്യുന്ന സമയത്തുള്ള പ്രഷർ ഏൽക്കാത്ത പെർഫോമൻസ്, അതിപ്പോൾ നമ്മൾ പലതവണയായിട്ട് കാണുന്നതല്ലേ, ഈ സ്വഭാവം ടീമിന് ഗുണകരമാണ്. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ്റ്റോക്സ് കൊണ്ടുവരാം.